ഹെഡ്സ് വാങ്ങാന്ന് പറഞ്ഞ് ഒന്നും രണ്ടും അല്ല അഞ്ചു പത്തെണ്ണത്തിന് വാങ്ങിയിട്ടുണ്ട്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ നിക്സ് പെറ്റ്സ് ആൻഡ് പാഷൻ. ഞാൻ നിങ്ങളുടെ നിജിൻ. അപ്പോൾ ഗൈസ്, ഇന്ന് ഒരു പർച്ചേസിങ് വീഡിയോ ഉണ്ടോ. നമ്മുടെ ഏവിയറിയിൽ നമ്മൾ ഒരുപാട് മിസ് ചെയ്ത കുറച്ച് ആൾക്കാരെ നമ്മളിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. എന്തേ, നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ചെറിയൊരു പാക്കേജ് അല്ല ഇത്, കണ്ടില്ലേ, വലിയൊരു പാക്കേജാണ്. രണ്ട് ബോക്സിൽ നിറച്ചാണ് നമ്മൾ ആൾക്കാരെ വാങ്ങിക്കണത്. അപ്പോൾ ആരെയാണ് വാങ്ങിക്കണം, എന്തിനാണ് പർച്ചേസ് ചെയ്തതെന്നൊക്കെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും അല്ലേ. അപ്പോൾ നമുക്ക് ഇവരെ കൊണ്ടുപോയിട്ട് നമ്മുടെ ഏവിയറിയിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പറയാം ഇത് ആരാണ്, നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിക്കണേ, എന്ത് ക്വാളിറ്റിയാണ് വാങ്ങിക്കണേ, എന്താണ് ഞാനിങ്ങനെ റോട്ടിൽ നിന്നുകൊണ്ട് ഇവരെ കാര്യം പറയണത്. കാരണം ഇത് ട്രാൻസ്പോർട്ട് ചെയ്ത് വന്നതാണ്ടാ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്തത് ആരൊക്കെയാണ്, എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തതെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നേരെ പോയിട്ട് കമൻറ്റ് ബോക്സിൽ ഗസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഏവിയറിയിൽ പോയിട്ട് അവരെ അൺബോക്സ് ചെയ്യാം. യാ, നമ്മളവിടെ ഏവിയറിയിൽ എത്തി. ദോപ്പനൊക്കെ നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ഫുഡ് കൊടുത്തല്ലേ, അതാണ്ടാ. അപ്പോൾ നമുക്ക് നമ്മുടെ ബോക്സിൽ എന്താണ് അല്ലേ, നമ്മൾ ഇത്രയും വാങ്ങിയ പെറ്റ്സ് എന്താണ്. പെറ്റ്സ് വാങ്ങാന്ന് പറഞ്ഞ് ഒന്നും രണ്ടും അല്ല, അഞ്ചു പത്തെണ്ണത്തിന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ. അപ്പോൾ ഗൈസ്, നമ്മുടെ ബോക്സ് കണ്ടാ അറിയാം, ടു മിസ്റ്റർ നജീൻ, അതുപോലെ തന്നെ ഇവിടെ ലൈഫ് ഫിഷ് എന്ന് പറഞ്ഞ രീതിയുണ്ട് അല്ലേ. അപ്പോൾ ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല പാക്കേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇത് ട്രെയിനിലാണ് വന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഫിഷുകൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ തുറന്നു നോക്കിയിട്ടാ അവിടെ വെച്ച് തന്നെ. അപ്പോൾ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല നീറ്റായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളായിരുന്നു. ഫിഷസിൻ്റെ കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽ പറയാം. നമുക്ക് അൺബോക്സ് ചെയ്യലായി തന്നെ ഫിഷസിനെ. അപ്പോൾ ഫിഷസിനെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനുള്ളിലാണ് ഫിഷസ്. അവിടെ തുറക്കാനൊന്നും പറ്റണല്ലോ, കണ്ടല്ലേ. അപ്പോൾ ഒരു ബോക്സിൽ ഏകദേശം മൂന്ന് ഫിഷാണുള്ളത്, കണ്ടല്ലേ, മൂന്ന് ഫിഷാണുള്ളത്. നമ്മുടെ ബോക്സുകളിൽ മൂന്ന് നാല് കിറ്റുകളിലായിട്ടാണ് നമ്മുടെ ഫിഷസിനെ കൊണ്ടുവന്നത്. ഓരോ കിറ്റിലും ഓരോ ഫിഷാണ്, കണ്ടല്ലേ, ഇത്രയുള്ള കിറ്റിൽ ഒറ്റൊരു ഫിഷാണ്. അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഫിഷസിനെ റിലീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ കൂടുതൽ വൈകില്ലേ, നമുക്ക് ഇതിന് ഓരോന്നിനും ഓരോന്നിനായിട്ട് ഇതിപ്പോൾ ഓരോന്നിനും ഓരോന്നിനായിട്ട് നമുക്ക് ഇതിനുള്ളിൽ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഊരാട്ടോ. അപ്പോൾ എല്ലാത്തിനെയും നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ട് വാട്ടർ ടെമ്പറേച്ചർ ചെയ്തിട്ടാണ് വിടുന്നത്. നമുക്ക് ഫസ്റ്റ് ആളെ പിടിക്കാം, വണ്ടൻ സൈസാണ്, വലിയ സൈസാണ് കേട്ടോ, അതുകൊണ്ടാണ് കിടന്ന് കിടക്കണേ, കണ്ടില്ലേ, ഇത്ര ഉള്ള ഫിഷാണ്. ഓ ഇല്ല. അപ്പോൾ ഗൈസ്, ആദ്യത്തെ ഫിഷിനെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. ഓ കണ്ടില്ലേ, ഭയങ്കര വില ഉണ്ടാവും അവന്മാർക്ക്. അങ്ങനെ പയ്യെ നമുക്ക് റിലീസ് ചെയ്യാം. അപ്പൊ അത് വിട്ടത് നമ്മളൊരു വൈറ്റ് കളർ ആയിരുന്നു കേട്ടോ. അത് ഏകദേശം കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് നിലത്ത് നിന്ന് അടിച്ച് വീണിട്ട് നമ്മളത് പെട്ടെന്ന് റിലീസ് ചെയ്തേ. ഇനിയും കളേഴ്സ് കുറേ ഉണ്ട് കേട്ടോ. ട്രയോ കളേഴ്സ് ആണ് നമ്മൾ മെയിൻ ആയിട്ട് വാങ്ങിക്കണേ, കാരണം ട്രയോ കളേഴ്സ് ആണ് കാർപ്പ് ഭയങ്കര ഡിമാൻഡും കാര്യങ്ങളും. ഓ ഇത് ഭയങ്കരമായിട്ട് പാക്ക് ചെയ്തേക്കാണ്ട, ഭയങ്കര ബുദ്ധിമുട്ടാണ് പാക്കിംഗ് ഒക്കെ എടുക്കാൻ. മടിച്ച് പൊട്ടിക്കാം നമുക്ക്. അടുത്ത ആളെ നമുക്ക് എടുക്കാം. അടുത്ത ആളൊരു ട്രയോ കളറാണ്ട, കണ്ടില്ലേ, നല്ല അടിപൊളി കളറും കാര്യങ്ങളാണ്. ഇനി പിന്നെ നമുക്ക് റിലീസ് ചെയ്യാട്ടാ. നല്ല കളറാണ്, വൈറ്റും ബ്ലാക്കും ഒരു റെഡും കൂടിയുള്ളൊരു കളർ. ചാടിപ്പോയ. അപ്പൊ അടുത്ത കളറ് ഭയങ്കര രസമുള്ളൊരു കളറാണ്ട, നമ്മൾ സ്പെഷ്യലായിട്ട് ചോദിച്ചു വാങ്ങിയൊരു കളറാണ്. അപ്പൊ അടുത്ത ആളെന്ന് പറഞ്ഞാൽ ചിരി വലിപ്പമുള്ള ആളാണ്ടാ, ഏ നമ്മളുടെ മിട്ടു. ഓ കണ്ടില്ലേ എന്ത് രസമാണെന്ന് നോക്കി അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് പയ്യെ റിലീസ് ചെയ്യാട്ടാ, പിടിച്ചിട്ട് റിലീസ് ചെയ്യാം. ഇതിപ്പോൾ ഒരു ഓറഞ്ച് വൈറ്റ് ബ്ലാക്ക് ആ ഒരു പാറ്റേൺ ആണ് വന്നേക്കണേ. നമുക്ക് പിന്നെ പയ്യെ റിലീസ് ചെയ്യാട്ടാ. ചാടി പോവാണ്ടാവന്മാര്. അപ്പോൾ നമുക്ക് അടുത്ത ഫിഷിനെ എടുക്കാട്ടോ. അടുത്ത ഫിഷ് നല്ല വലിപ്പമുള്ള ഫിഷാണ്, നല്ല നല്ല രസമുള്ള കളറാണ്, കണ്ടില്ലേ. അതിൻ്റെ കളർ നോക്കി നിങ്ങൾ ഗൈസ്, അതിൻ്റെ വിങ്സിലായാലും ഒരു ബ്ലാക്കും വൈറ്റും കളർ കയറിയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമുക്ക് ഇവനെ പയ്യെ നമുക്ക് റിലീസ് ചെയ്യാട്ടാ. കണ്ടല്ലേ, അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത ആളെയും കൂടി പിടിക്കാം. പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്ട, നല്ല വലിപ്പുണ്ട് ഇവന്മാര്. ഇതും ഒരു എന്താ പറയാ, ചെതമ്പലില്ലാത്തൊരു ടൈപ്പാണ്ട, കണ്ടല്ലേ. അപ്പൊ റെഡും ബ്ലാക്കും ഒരു ഓറഞ്ചും കളർ ആയിട്ടുള്ളതാണ്. നമുക്ക് പയ്യെ അവനെ റിലീസ് ചെയ്യാട്ടാ. പോണല്ലേ, അപ്പൊ അവനും പോയി. അപ്പൊ അടുത്ത ആളെയും കൂടി നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്ട. നമ്മള് പോണ്ടിൽ എല്ലാവരും ഇട്ടിട്ടുണ്ട്. ഇനി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയട്ടാ. ഡീറ്റെയിൽസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു കോയി കാർപ്പസിന്റെ വെൽത്തിനെ ഇപ്പൊ എല്ലാം 1 ഫീറ്റിന് മേലെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു അളവിലുള്ള കോയി കാർപ്പിനെ നമ്മൾ നമ്മുടെ നാട്ടിൽ ചോദിച്ചപ്പോ 1 ഇഞ്ചിന് 100 രൂപ വെച്ചാണ്. അപ്പൊ ഒരു 6 ഇഞ്ച് വരുമ്പോ തന്നെ ഏകദേശം 600 രൂപ വരും കേട്ടോ. അത് തന്നെ ഈ ഒരു 1 ഫീറ്റ് 12 ഇഞ്ചൊക്കെ വരുമ്പോ നമ്മളുടെ കയ്യിൽ 1200 രൂപ 1500 രൂപയൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പൊ അത് ഭയങ്കര ഒരു വിലയാണ്ടാ. അങ്ങനെ നമ്മൾ കുറെ അന്വേഷിച്ച് നടന്നു കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മൾ പണ്ട് അക്വേറിയത്തിന്റെ വീഡിയോ ചെയ്ത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, നമ്മൾ നമ്മളുടെ മോൺസ്റ്റർ പോണ്ടിക്ക് ഫിഷിനൊക്കെ വാങ്ങിയത്. അപ്പൊ അവരുടെ കയ്യിൽ നമ്മൾ കോയിക്കാപ്സിനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ നമുക്ക് നാട്ടിലുള്ളതിനേക്കാളും ഭയങ്കര റേറ്റ് കുറവിനാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്ത് കിട്ടിയാട്ട, കൊറിയർ ചെയ്ത് കിട്ടിയതാണ്. ഇത് കോയിസ് ആണ്, കോയിക്കാപ്സ് ആണ്. അപ്പൊ ഈ ഒരു ഫിഷസ് ഒക്കെ നമുക്ക് നാട്ടിൽ നിന്ന് അല്ല കിട്ടിയാണ്ടാ. ഇതൊക്കെ ചെന്നൈയിൽ നിന്ന് വന്ന ഫിഷസ് ആണ്, ഒരുപാട് ദൂരത്തുനിന്ന് കൊറിയർ ചെയ്ത് വന്നതാണ്ടാ. അപ്പൊ രാവിലെ നമ്മൾ പോയി ട്രെയിനിൽ പോയിട്ട്, റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ടാണ് ഫിഷിനൊക്കെ കളക്ട് ചെയ്തത്. അപ്പൊ ഇത്ര ദൂരെ നിന്നൊക്കെ വരുമ്പോ എന്താ പറയാ, ഈ ഫിഷസ് വയ്യാണ്ടാവോ, ഡെഡായി പോകുന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ വന്നപ്പോ ഒരു പ്രശ്നവുമില്ല, നല്ല ഹെൽത്തി ആണ് ഫിഷസ് ഒക്കെ. അപ്പൊ ഇവരെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ സെപ്പറേറ്റ് എന്തായാലും എടുക്കാട്ടാ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ കൊണ്ടുവന്ന് ഇട്ട കാരണം ചിലപ്പോ ഹാൻഡ് ഫീഡ് ചെയ്യാൻ ഇച്ചിരി മടി കാണിക്കും. കാരണം നമ്മൾ വിളിച്ചാൽ വരില്ല, അവർ പേടിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ നമുക്ക് കിട്ടിയത് നല്ലൊരു റേറ്റിനാണ്, നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ പകുതി കാശിനാണ് നമുക്ക് ഈ പറയുന്ന ഫിഷസിനൊക്കെ കിട്ടിയത്. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഫിഷിനെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടാം. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ തീർത്തല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നമ്മളെ അറിയുന്ന ആൾക്കാർക്ക് നല്ല ഫിഷസിനും കാര്യങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ, റേറ്റ് കുറവിന് വാങ്ങണമെങ്കിൽ 100% ഷുവറായിട്ടും ഈ പറയുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കിട്ടും. അതെനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ പറയുന്നത്. ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല, ഒന്നും കൂടി പറയാണ്ട. അപ്പൊ നമ്മൾ ഫിഷസിനെയൊക്കെ കൊണ്ടിട്ടു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉമ്മമാര് നല്ല വിശപ്പില്ല അല്ല, ജോപ്പ വിശക്കണുണ്ടാ, വിശക്കണുണ്ടാ. അപ്പൊ ഉമ്മമാർക്ക് നമുക്ക് ഫുഡ് ഒന്ന് കൊടുക്കാട്ടാ. അപ്പൊ ഗൈസ് വീഡിയോയിലേക്ക് പോണേക്ക് പോകുന്ന ഒരു കിടിലൻ ആപ്പ് പരിചയപ്പെടാട്ടാ. വീട്ടിലിരുന്ന് ഗെയിം കളിച്ചുകൊണ്ട് കാശ് ഉണ്ടാക്കാൻ പറ്റുന്ന ആപ്പാണ്. അപ്പൊ വിൻസോ എന്നാണ് ആപ്പിന്റെ പേര്. അപ്പൊ എന്തൊക്കെ ഗെയിമുകൾ എന്ന് പറഞ്ഞാലേ, ക്രിക്കറ്റ് കളിക്കാം, ലൂഡോ കളിക്കാം, സ്നേക്ക് ക്രഷ് കളിക്കാം, അതുപോലെ ഫ്രീസെല് പോലത്തെ ഗെയിമുകൾ കളിക്കാം. അപ്പൊ അങ്ങനെ ഒരുപാട് ഗെയിംസ് ഉണ്ട് കേട്ടാ. കളിച്ച് കളിച്ച് നമുക്ക് മതിയാവില്ല. അപ്പൊ ഗെയിം കളിച്ചുകൊണ്ട് നമുക്ക് ലക്ഷങ്ങൾ വരെ ഉണ്ടാക്കാം. അപ്പൊ ഈ പറയുന്ന പൈസ നമുക്ക് കിട്ടോ എന്നൊരു ഡൗട്ട് എല്ലാവർക്കില്ലേ. അത് നമുക്ക് പേടിഎം വഴി ആയാലും, അതുപോലെ തന്നെ UPI വഴി ആയാലും, ബാങ്ക് അക്കൗണ്ട് വഴി ആയാലും നമുക്ക് പറയുന്ന പൈസ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഈ ഒരു ആപ്പ് കൊണ്ട് ഗെയിമിംഗ് മാത്രമല്ല, ഷോപ്പിംഗും നടക്കൂട്ടോ. വിൻസോന്റെ സ്റ്റോറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ആസ്ഫാൾട്ട്, മൈൻക്രാഫ്റ്റ്, അതുപോലെ തന്നെ ഫ്രീ ഫയറിന്റെ ഒക്കെ കറൻസി ഇല്ലേ, ഗെയിമിംഗ് കറൻസി ചീപ്പ് റേറ്റിന് വാങ്ങാൻ പറ്റൂട്ടോ. അതുപോലെ തന്നെ ബിഗ് ബസാറ്, ഡൊമിനോസ്, ഗാന, മിന്ത്ര, ഹോട്ട്സ്റ്റാറിന്റെ ഒക്കെ ഡിസ്കൗണ്ട് കൂപ്പൺസ് നമുക്ക് കിട്ടൂട്ടോ. അപ്പൊ ഇതൊന്നും കൂടാണ്ട് ഡെയിലി വിൻസോ സ്പിന്നർ കറക്കിക്കൊണ്ടിരുന്ന ഈ പറയുന്ന ബൈക്ക്, ഫോണ് അതുപോലെ തന്നെ വീക്ക്ലി ജാക്ക് പോട്ടായിട്ട് 25 ലക്ഷം വരെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ആകെ ഒരു കാര്യം മാത്രമാണ്, 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതിൽ ലോഗിൻ ചെയ്തിട്ട് സ്പിന്നർ കറക്കാം. അപ്പൊ കൂടുതലൊന്നും പറയണ്ടല്ലോ, ഇനിയും കുറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ വിൻസോലുണ്ട്. അപ്പൊ നിങ്ങൾ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്തൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്ക്. അപ്പൊ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമന്റ് ബോക്സിലും പിൻ ചെയ്യാട്ടോ. നമ്മുടെ പിള്ളേർക്ക് ഫുഡ് ഒക്കെ കൊണ്ടുണ്ട്. ഇത് ബദാമാണ്, നമ്മൾ നോർമലി കൊടുക്കാറുള്ള പോലെ. അതുപോലെ സൺഫ്ലവർ സീഡ് ഉണ്ട്. ഓ
എന്തെങ്കിലൊന്നുമില്ല. ഇവിടെ ഒരു ആളെ കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? നമ്മുടെ ജോപ്പൻ്റെ അടുത്ത് നിൽക്കുന്നത് കണ്ടില്ലേ? പിന്നെ കാണാൻ എങ്ങനെ ഉണ്ട് നോക്കി. എല്ലാവരും പറയും, എല്ലാവരും പറയും, കാണിച്ചു കൊടുക്കട്ടെ. ഇതേ കണ്ടില്ലേ, ഓഞ്ചാണ്. അപ്പൊ കൈസ് ഇവന് ആരാന്ന് എനിക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ ആഫ്രിക്കൻ ലോക കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ലേ, ആ തീരെ കുഞ്ഞുങ്ങൾ എടുത്തിരുന്നില്ലേ, അവരെ നമ്മൾ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്തതാണ്. കണ്ടില്ലേ, ആള് ഭയങ്കര ക്യൂട്ടാണ്. കണ്ടില്ലേ, ഒരു മനെ ആ മിടുക്കനാണ്, മിടുക്കനാണ്. എന്നാ ജോപ്പൻ ബദാമ വാങ്ങാൻ വന്നേണത്. അപ്പൊ കോ, അപ്പൊ ഇവന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീരെ ചെറുപ്പത്തിൽ എടുത്തിട്ട് നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തിട്ട ഇവനെ നമ്മൾ വിളിച്ചാലേ വരുട്ട. കണ്ടില്ലേ, ബാ ബാ ചാടി വാ. കണ്ടില്ലേ പറഞ്ഞത്? ഇപ്പൊ ചെറുതായിട്ട് പറന്നു തുടങ്ങിയിട്ടുള്ളൂ, ഇന്ന് ഇന്നലെയൊക്കെ ആയിട്ട് പറന്നു തുടങ്ങിയിട്ടുള്ളൂ, ഇനിയിപ്പോ കുറച്ചാളും കൂടി കഴിയുമ്പോഴേക്ക് നല്ല രീതിയിൽ പറക്കും. അപ്പൊ ഗൈസ് എല്ലാവരും ഒരു ഡൗട്ട് ഉണ്ട്, എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ബേഡ്സിനെ വാങ്ങണമെങ്കിൽ ഭയങ്കര പൈസയാവില്ലേ? നമ്മൾ വിളിച്ചാൽ വരുന്ന ബേഡ്സ്. അപ്പൊ ഈ ആഫ്രിക്കൻ ലവ് ബേഡ് എന്നൊക്കെ ഏകദേശം ഒരു എനിക്ക് തോന്നുന്ന ഒരു 1000 രൂപയൊക്കെ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ, 1000 രൂപ വേണ്ടെന്ന് തോന്നുന്നു, ഒരു 600-800 രൂപയ്ക്കൊക്കെ കുഞ്ഞുങ്ങളെ കിട്ടുമെന്ന് തോന്നുന്നു. ഇത് ഗ്രീൻ പീച്ചിന്റെ കുഞ്ഞാണ്. അപ്പൊ വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലാട്ടോ. ചെറിയൊരു റേറ്റിന് നമ്മൾ വിളിച്ചാൽ നമ്മുടെ കയ്യിലേക്ക് വരുന്ന ഒരു ബേഡിനെയൊക്കെ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നോക്കിയേ, നമ്മുടെ ആഫ്രിക്കൻ ലവ് ബേഡ് നല്ല അടിപൊളിയാണ്. ഇവൻ വിളിച്ചാലൊക്കെ എത്ര ദൂരെന്നായാലും പറന്നു വരട്ടെ. കണ്ടില്ലേ, നമ്മുടെ ക്യാമറ ചെയ്യണത് നമ്മുടെ ശ്രേയസ് ആണ്ടാ, ശ്രേയസിന്റെ അടുത്ത് വന്നിരിക്കണണ്ട. അപ്പൊ ഗൈസ് ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇവ മര ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കാർപ്പുകൾക്ക് ഒന്ന് ഹാൻഡ് ഫീഡ് ചെയ്ത് നോക്കിയാലോ. നമുക്ക് നമ്മുടെ പുതിയ കാർപ്പുകൾക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാട്ടാ. ജോപ്പ വേണാ, നിനക്കുള്ളതല്ല, ക്യാൻഡീസ് ഒക്കെ വരുന്നുണ്ട് അവരുടെ ഭക്ഷണം ധരിച്ചിട്ട്. അതേപോലെ മാറി ഒന്നൊന്ന് ഹാൻഡ് ഫീഡ് ചെയ്യട്ടെ. ഓക്കെ, നമുക്ക് കുറച്ച് തീറ്റ നമ്മുടെ കയ്യിലെടുത്തു. ഇപ്പൊ നമുക്ക് ഇവരെ കയ്യിൽ വെച്ചിട്ട് തീറ്റ കൊടുത്തു നോക്കാട്ടാ. ആരും വരണില്ല, പേടിച്ചിട്ടാന്ന് തോന്നുന്നു. ഓക്കേ, ഒരാൾ വന്നു. ഓക്കേ, ഇപ്പൊ സാധാരണ കാർപ്പ് പോലെ ഭയങ്കരമായിട്ട് വന്ന് കയ്യിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നില്ല, കാരണം അവരാകെ പേടിച്ചിരിക്കണ്ട. അപ്പൊ നമുക്ക് ഭക്ഷണം അവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി കുറച്ച് ദിവസം നമ്മൾ ഇവരെ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവര് നല്ല രീതിയിൽ കയ്യിൽ വരും കേട്ടോ. കണ്ടില്ലേ നിങ്ങളെ, അപ്പൊ നമ്മുടെ കാർപ്പിന്റെ കുളം ഭയങ്കരമായിട്ട് എന്താ പറയാ, ഫിഷസ് ഒന്നും ഇല്ലാണ്ട് കിടക്കായിരുന്നു. അപ്പൊ നമ്മൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കളക്ഷൻ. ഇപ്പൊ ട്രയോ കളേഴ്സ് ആണ് എടുത്തേക്കണേ. അപ്പൊ ഇനിയും നല്ല അടിപൊളി കളേഴ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മള് കാർപ്പിന്റെ കുളം ഒന്ന് ഉഷാറാക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കാർപ്പുളത്തിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്താനുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്സും കാര്യങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇനിയും അടിപൊളി എന്താ പറയാ, ഫിഷസും കാര്യങ്ങളും കളക്ട് ചെയ്ത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഇടുന്നുണ്ട്. വേറെ വെറൈറ്റി ഫിഷസ് നമ്മൾ ഇതിനുള്ള ആഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പേവിയറി പോലെ തന്നെ പോണ്ടും ഒരു മിക്സഡ് ആക്കാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടി പോയാണ് അടുത്തൊരു കിടിലൻ കിടിലോസ്കി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ദിസ് ഈസ് സജീൻ ജോപ്പൻ. എന്തൊക്കെ പറയുന്നുണ്ട് പറഞ്ഞേ, സൈനിങ് ഓഫ്. ടെക് എന്ന് പോയിട്ട് ഫുമ്മിട് വരാം. ബൈ ഗൈസ്.